നമസ്കാരം. വേൾഡ് ടു വേൾഡ് ടെലിവിഷൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നീതിപാതയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഫോറസ്റ്റ് ആക്ടിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നമ്മളോടൊപ്പം ഇന്നുള്ളത് തിരുവനന്തപുരത്തെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് അഭിലാഷ് എൻ ജി എസ് സാറാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. നമസ്കാരം. നീതിപാതയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഫോറസ്റ്റ് ആക്ടിനെ കുറിച്ചാണ്. എനിക്ക് തോന്നുന്നു വീണ്ടും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡീഫോറസ്റ്റേഷൻ ഏറ്റവും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ സാറിന് ഈ ആക്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഫോറസ്റ്റ് എന്ന് പറയുന്ന വനത്തെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം മഴയുടെ ലഭ്യത, അതുപോലെ തന്നെ വലിയ ദുരന്തങ്ങളും പ്രളയങ്ങളും ഒക്കെയാണ് ഇപ്പം ഈ അടുത്ത കാലത്ത് കഴിഞ്ഞേ ഉള്ളൂ. അതെ. ആ ഉരുൾപൊട്ടൽ, ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വനനശീകരണം തന്നെയാണ്. നമ്മുടെ ഇക്കോളജിക്കൽ സിസ്റ്റം തന്നെ തകർന്നിരിക്കുകയാണ്. അതെ. വനം എന്ന് പറയുന്നത് ഒരു പരിധി കവിഞ്ഞ് നമുക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഘടകമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വനനശീകരണം, നേരത്തെ പറഞ്ഞല്ലോ ഡീഫോറസ്റ്റേഷൻ, വനനശീകരണം, പിന്നെ എന്താണ് വൈൽഡ് ലൈഫിനെ, അതായത് അവിടുത്തെ ജീവജാലങ്ങളെ നശിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം വന്നുകൊണ്ട് തന്നെയാണ് 1927 ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് എന്നൊരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ഓക്കെ. അത് പ്രധാനമായും ആ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ടു കവർ ദ ഫോറസ്റ്റ് എന്ന് പറയാം. രണ്ടാമത്തത് പറയുകയാണെങ്കിൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ. ഈ ഫോറസ്റ്റിലുള്ള, ഈ വനത്തിലുള്ള ജീവജാലങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു പ്രധാന ഉദ്ദേശം തന്നെയാണ്. പിന്നെ കൂടുതലായിട്ട് അത് പറയുകയാണെങ്കിൽ ഫോറസ്റ്റ് പ്രൊഡ്യൂസ്, അതായത് ഫോറസ്റ്റിനെ വീണ്ടും വ്യാപിപ്പിക്കുക. അതെ. ഉള്ള ഫോറസ്റ്റിൽ നിന്നും കുറച്ചുകൂടെയൊക്കെ വ്യാപിപ്പിക്കുക, അത് അതൊരു കാര്യം. പിന്നെ റെഗുലേറ്റ് ചെയ്യുക, ഫോറസ്റ്റിനെ എങ്ങനെ റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ എന്താണ് ഫോറസ്റ്റിലുള്ള വിലപിടിപ്പുള്ള വലിയ വലിയ വൃക്ഷങ്ങൾ, അതെ, അതിൻ്റെ ടിമ്പർ കച്ചവടം ചെയ്യുക, കച്ചവടം ചെയ്ത് അതിൻ്റെ ഡ്യൂട്ടീസ്, ലെവി ഡ്യൂട്ടീസ്, അതായത് അതിൻ്റെ ടാക്സൊക്കെ പിടിക്കുക. പിന്നെ വേറെ ഒരു പ്രധാനമായി പറയണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം, റിസർവ് വനമായിട്ട് ഡിക്ലെയർ ചെയ്യുക. ചില സ്ഥലങ്ങളെ റിസർവ് വനമായിട്ട് ഡിക്ലെയർ ചെയ്യും, പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി. ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ അതുപോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്നു. അല്ല, അതിനുപരി വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് വനമായിട്ട്, റിസർവ് വനമാകുമ്പോൾ ആരും ആ വനത്തിലോട്ട് കയറി എന്താണ് വനം നശിപ്പിക്കുകയോ വനത്തിന് ദോഷമാവുന്ന രീതി പ്രവർത്തിക്കുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. യെസ്, യെസ്, അതാണ് ഉദ്ദേശിക്കുന്നത് റിസർവ് ഫോറസ്റ്റ് ആക്കുക. അതുപോലെ തന്നെ പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് ആക്കുക, അതായത് ഇപ്പം പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് വളരെ യുണീക്കായിട്ടുള്ള പല എന്താണ് വില ഈ പറഞ്ഞ ഔഷധ സസ്യങ്ങൾ, അതെ, മെഡിക്കൽ പ്ലാന്റ്സ്, അതൊക്കെ ഒരു പുറത്തുനിന്ന് ഒരു ആൾക്കാർ വന്ന് കയറിക്കഴിഞ്ഞാൽ അതിനെ നശിച്ചില്ലാതെ ഇപ്പോൾ അതിൻ്റെ വംശം തന്നെ നശിച്ചു. അതാണ് പ്രധാനമായിട്ടും പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ വേറെ ഒന്നും പറഞ്ഞു, ഇപ്പോൾ കാട്ടു തീയൊക്കെ പടർന്ന് ഫോറസ്റ്റിൻ്റെ പല വൈൽഡ് ലൈഫും പോവുക, വൃക്ഷങ്ങൾ പോവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെയും പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റാണ്. ഓക്കെ. അതിനെ വീണ്ടും റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരണം. അതും ഈ നിയമത്തിൻ്റെ ഇതിനകത്ത് പറയുന്നത്, അതെ, ഈ നിയമത്തിൽ പറയുന്നതാണ്, അതിൻ്റെ എയിമാണ്. പിന്നെ ഉള്ളത് ഫോറസ്റ്റ് ഒഫൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷാ നടപടികൾ എങ്ങനെയാണെന്നൊക്കെയുള്ളത്, അതിനെ റെസ്ട്രിക്ട് ചെയ്യുക, അതിനെ റെസ്ട്രിക്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെയാണ് ഈ പറയുന്ന ഫോറസ്റ്റ് നിയമം അല്ലെങ്കിൽ വന നിയമം 1927 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനനുബന്ധമായിട്ട് വേറെ ഒരുപാട് നിയമങ്ങൾ വന്നിട്ടുണ്ട് സർ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പം ഡീഫോറസ്റ്റേഷൻ്റെ കുറിച്ച് അല്ലെങ്കിൽ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ ആക്ട് നിലവിലുണ്ട്, 1927 ആക്ട് ഇവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഫോറസ്റ്റ് കൺസേർവ് ചെയ്യുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഏതെങ്കിലും ആക്ട് നിലവിലുണ്ടോ, അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ? ഉണ്ട്. അതിന് എടുത്തു പറയേണ്ട ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട്, അതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു നിയമം. ഓക്കെ. ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വളരെ ദുരന്ത അവസ്ഥയെന്ന് പറയുന്നത് മഴയുടെ ലഭ്യത കുറവ്, അതെ, ഗ്ലോബൽ വാർമിങ്,
ഓക്സിജൻ്റെ കുറവ്, നമ്മുടെ വായു, നമ്മുടെ എന്താണ് നമ്മുടെ ശ്വസിക്കാനുള്ള വായു, അതിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞിരിക്കുന്നു. ഇതിനെല്ലാം തന്നെ കാരണമായിട്ട് പറയേണ്ട ഒരു എടുത്ത വിഷയം ഡീഫോറസ്റ്റേഷനാണ്. യെസ്. അപ്പോൾ ഈ പറയുന്ന ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ കൺസേർവ് ചെയ്യുക, ഫോറസ്റ്റിനെ സംരക്ഷിക്കുക, അതായത് വനനശീകരണം തടയുക എന്നതാണ് ഈ പറയുന്ന നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഓക്കെ. അപ്പോൾ അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. യെസ്. ആ പറയുന്ന വ്യവസ്ഥ, അല്ലെങ്കിൽ ഫോറസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പാരിസ്ഥിതിക വ്യവസ്ഥയെ അതുപോലെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടി അതാണ് അവരുടെ ജോലി. അതിനുവേണ്ടി ഫോറസ്റ്റ് ഗാർഡ്സ് ഉണ്ട്, അവർ പല രീതിയിലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് ഒരാൾ കയറി ഇവിടെ വൈൽഡ് ലൈഫ്, അവിടെ ഈ വന്യമൃഗങ്ങളെ കൊല്ലുകയോ അറ്റാക്ക് ചെയ്യുകയോ ചെയ്യുക, അതിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ വനം നശിപ്പിക്കുന്നതിൽ നിന്നും വനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക ഈ പറയുന്ന ആൾക്കാർ മുഖേന, അതുപോലെ തന്നെ കള്ളത്തടിയൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നതിൽ നിന്നും എല്ലാം വിലക്കുക. ഇതൊക്കെയാണ് ഈ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, വനനശീകരണം തടയുക തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്താണ് ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാന കാര്യം. പിന്നെ മറ്റൊരു നമുക്ക് ഇതുമായിട്ട് അനുബന്ധമായി പറയാൻ പറ്റിയില്ലെങ്കിൽ കൂടി എടുത്തു പറയേണ്ട ഒരു നിയമം എന്ന് പറയുന്നത് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട്. ഇപ്പോൾ 2002 അത് കൊണ്ടുവന്നത്. ഓക്കെ. അറിയാം ഡൈവേഴ്സിറ്റി എന്ന്, ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അവിടുത്തെ ജീവജാലങ്ങളെ കുറിച്ചുള്ള, അതെ അതെ, ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ വൃക്ഷങ്ങൾ, പ്ലാന്റ് അങ്ങനെയൊക്കെ ഉള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിലിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് എക്കോ സിസ്റ്റത്തിനെ നിലനിർത്തുക, അതാണ് ഈ ആക്ടിൻ്റെ മുഖ്യമായ ലക്ഷ്യം. ഇപ്പം നമ്മളിവിടെ തന്നെ കൊല്ലത്ത് തെന്മലയൊക്കെ ഉണ്ട്, എക്കോളജിക്കൽ പാർക്കായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം ആ ഒരു ഡൈവേഴ്സിറ്റി അതുപോലെ തന്നെ, ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി അതുപോലെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ പ്രകൃതിയുമായിട്ട് വളരെ ഇണങ്ങിച്ചേർന്ന് ഉണ്ടാക്കുക, ഒരു ബാലൻസ് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം മനുഷ്യനും പ്രകൃതിയും ആയിട്ടൊരു ബാലൻസ് ഉണ്ടാക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് എക്കോളജിക്കൽ പാർക്കൊക്കെ വന്നത് തന്നെ. 2002 ഈ നിയമം 2002 വന്നത്. അപ്പം ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എക്കോളജിക്കൽ സിസ്റ്റം നിലനിർത്തുക. രണ്ടാമത് പല നമുക്കറിയാം പല പല വൃക്ഷങ്ങൾ അല്ലെങ്കിൽ മരങ്ങളുടെയൊക്കെ വംശം തന്നെ നശിച്ചു പോകുന്നു. അപ്പോൾ അങ്ങ് അതിനെ കണ്ടെത്തുക, പ്രൊട്ടക്ട് ചെയ്യുക, അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ആക്ടിൻ്റെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന നശിച്ചു പോയ അല്ലെങ്കിൽ സ്പീഷ്യസായ എന്തെങ്കിലും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളെയും മരങ്ങളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിനെ നിലനിർത്തി അതിന് പുതിയൊരു ജനറേഷൻ ഉണ്ടാക്കി കൊടുക്കുക, അതും ഈ ആക്ടിൻ്റെ പരിധിയിൽ വരുന്നൊരു സംഭവമാണ്. സാർ, ഇപ്പോൾ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ടിനെ കുറിച്ചായിരുന്നു സാർ പറഞ്ഞത്. 2002 വന്നിട്ടുള്ള ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട്, ഈ ആക്ട് പ്രകാരം നമ്മളുടെ ഈ ആക്ട് എങ്ങനെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? ഇതിന് ഏതെങ്കിലും വർക്കിംഗ് ഒരു ബോഡിയോ എന്തെങ്കിലും ഉണ്ടോ? അപ്പം അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ സാറ്? ഈ ആക്ട് പ്രകാരം പ്രത്യേകിച്ച് അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഓഫീസ് എന്ന് പറയാനോ എടുത്ത് പറയത്തക്ക വിധത്തിൽ അങ്ങനെ ഈ ഒരു സ്ഥാപനം അങ്ങനെ ഒരു ആക്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റിന് ഇതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ആക്ടിൻ്റെ ഒബ്ജക്റ്റീവ്സും എയിംസും ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു നാഷണൽ ബയോളജിക്കൽ അതോറിറ്റി ഉണ്ടാക്കാം. ഓക്കെ. അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അതുപോലെ തന്നെ സ്റ്റേറ്റ് ബയോളജിക്കൽ അതോറിറ്റി ഉണ്ടാക്കാം. സാറേ, ഇപ്പം ബയോളജിക്കൽ മീൻസ് ബയോഡൈവേഴ്സിറ്റി ആക്ട് പ്രകാരം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഷണൽ, ഇപ്പോൾ പറഞ്ഞ സാറ്, ഇത് മിനിസ്ട്രി ലെവലിലാണോ അതോ എങ്ങനെയാണ് ഇതിൻ്റെ ആക്ഷൻ വരുന്നത്? അപ്പോൾ ഇതെന്ന് പറയുന്നത് നാഷണൽ ബയോളജിക്കൽ അതോറിറ്റി എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ് ആൻഡ് ഫോറസ്റ്റിൻ്റെ കീഴിലാണ് വരുന്നത്. ഓക്കെ ഓക്കെ. അതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ചെന്നൈയാണ്. ഓക്കെ, മനസ്സിലായോ? അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേറ്റ് ബയോളജിക്കൽ അതോറിറ്റി എന്ന് പറയുന്നത് ഇവരുടെ കൺട്രോളിലാണ്, നാഷണൽ ബയോളജിക്കൽ അതോറിറ്റിയുടെ കൺട്രോളിലാണ്. ഓക്കെ ഓക്കെ. എല്ലാം അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻസ് ഉണ്ട്, ഇതിന് അതിൻ്റേതായ ജോലികൾ എന്തൊക്കെയാണ്, ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായി പറയണമെങ്കിൽ ഗവൺമെൻറ്റിനെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ. ഗവൺമെൻറ്റിനെ അഡ്വൈസ് ചെയ്യണമെന്ന് വെച്ചാൽ പല കാര്യത്തിലും, ഇപ്പം ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്ലാന്റ് അതിൻ്റെ ഒരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നൊരു പ്ലാന്റ്, അപ്പോൾ അതിനൊരു എന്താണ് എൻഡേഞ്ചർ സ്പീഷീസ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്.
അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വളരെ വിലപിടിപ്പുള്ള പ്ലാന്റുകൾ, മരങ്ങളായാലും ശരി വൃക്ഷങ്ങളായാലും ശരി, അതിനെ ഒന്നും വെട്ടി നശിപ്പിക്കാൻ പാടില്ല. അതൊരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ എടുക്കണം, അത് കടത്താൻ പാടില്ല. നമുക്കറിയാമല്ലോ ഇപ്പം ചന്ദനം സാൻഡൽവുഡ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മരം നമുക്ക് വീട്ടിൽ നട്ട് വളർത്താനോ കൂടാതെ ഫോറസ്റ്റിൽ കയറി വെട്ടിയെടുത്ത് വെട്ടാനോ കൈവശം വയ്ക്കാനോ ഒക്കെ ഉള്ള ഒരു അധികാര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചിട്ട് മാത്രമേ നമുക്ക് കൈവശം വയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിഷയമുണ്ട്. അഥവാ അങ്ങനെ ചെയ്ത് ചെയ്യുകയുണ്ടായാൽ നമുക്ക് നമ്മൾ ക്രിമിനൽ നടപടിക്രമത്തിന് വിധേയനാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ആക്ടിൻ്റെ ഒരു ഫങ്ഷൻ ആയിട്ടാണ്. അതെ, ഇതുപോലത്തെ അതിലുപരി നിയമങ്ങൾ അല്ലെങ്കിൽ റൂൾസ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് ഒന്ന് അഡ്വൈസ് ചെയ്യുമെന്ന് തോന്നുന്നു. അഡ്വൈസ് ചെയ്യും. അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കുക, റൂൾസ് ഉണ്ടാക്കുക. അതെ, റൂൾസ് ഉണ്ടാക്കി ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ആ ഡൈവേഴ്സിറ്റി അതുപോലെ അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ ഒരു കാര്യം, ഇതിൻ്റെ പ്രധാന ഫങ്ഷൻ എന്ന് പറയുമ്പം ഈ ഫോറിൻ കൺട്രീസ്, ഓക്കെ, അവർ വന്നിട്ട് ഈ എന്ത് പറ്റും ഒരു പാറ്റേൺ റൈറ്റ് വേണം. അപ്പോൾ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്, ഒരു ഡൈവേഴ്സിറ്റി ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഒരു വനത്തിലുള്ള ഒരു പ്ലാന്റിൻ്റെ മേലിൽ ആ ഫോറസ്റ്റ് ഒരു ഫോറിൻ ആ ഫോറസ്റ്റിലുള്ള ഒരു മരത്തിൻ്റെ മേലിൽ അല്ലെങ്കിൽ ഒരു പ്ലാന്റ്, പ്രത്യേക മെഡിക്കൽ പ്ലാന്റ്, അത് പ്രത്യേക ഒരു ഒറ്റമൂലിയായിട്ടുള്ള ഒരു പ്ലാന്റോ അങ്ങനെ ഒരു നമുക്കറിയാമല്ലോ, അങ്ങനെ ഒരു അതിന് പ്രത്യേക മെഡിസിനൽ പവർ ഉള്ള ഒരു പ്ലാന്റ്, ആ പ്ലാന്റിൻ്റെ പേരിൽ ഒരു ഐ പി ആർ അല്ലെങ്കിൽ പാറ്റന്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പം അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒപ്പോസ് ചെയ്യുക. റൈറ്റ്. അതൊക്കെ ഈ പറയുന്ന നാഷണൽ ബയോളജിക്കൽ അതോറിറ്റിയുടെ ഡ്യൂട്ടീസാണ്. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നമ്മുടെ ഇപ്പോൾ തന്നെ പല ഇപ്പോൾ നമ്മളുടെ അവിടുത്തെ പല മെഡിസിനൽ പ്ലാന്റിൻ്റെയും നമ്മളറിയാതെ തന്നെ പല ഫോറിൻ കൺട്രിയിലെ ആൾക്കാർ വന്ന് റിസർച്ചും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് കയറി അതെടുത്തുകൊണ്ട് പോയി പാറ്റൻറ്റും അതൊക്കെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ മേലിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി വളരെ വിജിലൻ്റായിട്ട് ജാഗരൂപരായി തന്നെയാണ് ഈ പറയുന്ന ബോർഡ് വർക്ക് ചെയ്യുന്നത്. അതൊക്കെ ഈ ആക്ടിൻ്റെ ഒബ്ജക്റ്റീവ് അനുസരിച്ച്. പിന്നെ തുടർന്ന് വേറെ പറയുകയാണെങ്കിൽ വളരെയധികം പ്രത്യേകതയുള്ള ഒരു മേഖലയും കൂടെയാണ് തോന്നുന്നത്. അതെ, പ്രത്യേകം. പിന്നെ ഇതിൻ്റെതായ റെഗുലേഷൻസൊക്കെ ഉണ്ട്. റൈറ്റ്. റൂൾസും റെഗുലേഷൻസും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പം ഒരു വിദേശത്തു നിന്നും ഒരു സംഘം വരികയാണ്, അവിടുത്തെ യൂണിവേഴ്സിറ്റി ആന്ത്രോപ്പോളജിയോ അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ച് പഠിക്കാൻ വരികയോ ബയോളജിക്കൽ സിസ്റ്റത്തെ കുറിച്ച് പഠിക്കാൻ വരികയൊക്കെ ആയിട്ട് ഇവിടെ വരികയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ അവർക്ക് ഒരു വന്ന ഉടൻ തന്നെ വനത്തിൽ കയറി അവരുടെ പഠനം തുടങ്ങാനും റിസർച്ച് തുടങ്ങാനൊന്നും പറ്റത്തില്ല. ഓക്കെ. ഇവരാദ്യം എന്ത് ചെയ്യണം, ഈ ഇവർ പ്രത്യേകം പെർമിഷൻ നാഷണൽ ബയോളജിക്കൽ അതോറിറ്റിയിൽ നിന്ന് വാങ്ങിയിരിക്കണം. ആ പെർമിഷൻ എന്ന് പറയുമ്പോൾ ഇവരെന്തിന് വന്നു, എന്ത് പർപ്പസിന് വന്നു, റിസർച്ച് ആണെങ്കിൽ റിസർച്ച്, എന്ത് റിസർച്ച് ചെയ്യാൻ എന്നൊക്കെ ഉള്ളത് വിശദമായ ഒരു എക്സ്പ്ലനേഷനോടുകൂടി ഈ പറയുന്ന നാഷണൽ ബയോളജിക്കൽ അതോറിറ്റിയുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ അവർക്ക് പെർമിഷൻ കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ പക്ഷേ വേറൊരു കാര്യമുണ്ട്, അതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ പഠന സംബന്ധമായ റിസർച്ച് ഫെല്ലോ ആണ് അദ്ദേഹം. അതിന് ഒരു സംഘം കുട്ടികൾ അല്ലെങ്കിൽ അവർ പോയി മെഡിസിനൽ പ്ലാനിനെ കുറിച്ച് പഠിക്കുകയും അതിനുവേണ്ടി പോയി റിസർച്ച് ചെയ്യാം, റിസർച്ച് സബ്മിറ്റ് ചെയ്യാം, അവർക്ക് പെർമിഷൻ്റെ ആവശ്യമില്ല. അവിടുത്തെ ഫോറസ്റ്റ് അതോറിറ്റി മാത്രം മതി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പെർമിഷൻ, നമ്മളൊരു പാസ്സോ വല്ലതും എടുത്തിട്ട് നമുക്കറിയാമല്ലോ പൊന്മുടി അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോകാറുണ്ട്. അപ്പം അവിടെ ചെറിയൊരു പാസ് എടുക്കുക, കയറുക. ഫോറിനർ ആണെങ്കിൽ മാത്രമേ വേറെ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബയോഡൈവേഴ്സിറ്റിയെ ബാഹ്യ ശക്തികളിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ള ചുമതല കൂടി നമ്മുടെ ബയോളജിക്കൽ അതോറിറ്റിക്ക് ഉണ്ടെന്നർത്ഥം. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം വേറെ ഒരു പ്രധാനമായി എടുത്തു പറയേണ്ടത്, നമുക്കറിയാം അതുപോലെ തന്നെ ഇവിടെയുള്ള ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ച് പഠിച്ചിട്ട് ഉള്ള റിസർച്ചുകൾ, അതെ, റിസർച്ചുകളൊന്നും വെബ്സൈറ്റിലോ അല്ലെങ്കിൽ പുറത്ത് പബ്ലിഷ് ചെയ്യാൻ, പുറത്തുള്ള മാഗസീനിൽ പബ്ലിഷ് ചെയ്യാനോ ബുക്സ് ഇറക്കാനോ ഒന്നും പെർമിറ്റ് ചെയ്തിട്ടില്ല. കാര്യം എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു മെഡിസിനൽ പ്ലാന്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പുതിയൊരു സ്പീഷീസ് കണ്ടെത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തു പറ്റും, അത് വേറെ പല രാജ്യക്കാരും അതിൻ്റെ പാറ്റൻറ്റും അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റോ അല്ലെങ്കിൽ ആ പറയുന്ന ഡിസ്കവറിയുടെ ഒരു അധികാരം, അവകാശം അവർ. അതെ, നമ്മുടെ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുടെ എല്ലാ കാര്യത്തിൻ്റെയും അധികാരം നമ്മളിലേക്ക് നിക്ഷിപ്തമാക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമം കൂടിയാണ് ഈ ആക്ടിൻ്റെ ഉത്തമമായ ലക്ഷ്യം എന്ന് നമുക്ക് പറയാം. ഓക്കെ.
ഇപ്പം ഈ അതുപോലെ ഇവിടെ ഇവിടെ തന്നെ നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്, ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം മെഡിസിനൽ പ്ലാന്റ്. പക്ഷേ അതിൻ്റെ ഒരു പ്രധാനമായിട്ട് ആ മെഡിസിൻ ആ പ്ലാന്റ് എവിടെ കിട്ടും, ആ പ്ലാന്റ് എങ്ങനെയാണ്, എവിടെയുണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം അഗസ്റ്റ് ആറ് കൂടുതൽ എന്തൊക്കെയോ എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം മെഡിസിനൽ പ്ലാന്റ് ഉണ്ട്. പക്ഷേ നമ്മൾ നമുക്ക് അവിടെ പോകാനുള്ള പെർമിഷൻ പ്രത്യേകം വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് എപ്പോഴും ഗാർഡ്സിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ക്യാമറ സർവൈലൻസിൻ്റെയൊക്കെ ഇടയിൽ കൂടെ മാത്രമേ നമുക്ക് സഞ്ചരിച്ച് അവിടെ പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് കൊണ്ട് അവിടെ നിന്ന് ആ വനത്തിൽ നിന്ന് എന്തെങ്കിലും എടുക്കണേനും അല്ലെങ്കിൽ ആ വനത്തിൽ എന്തെങ്കിലും ചെയ്യുന്നതിനും ഒക്കെ പെർമിഷൻ, പ്രത്യേക പെർമിഷൻ വേണം. അത് പുറത്തോട്ട് കൊണ്ടുവരുന്നതിനും പ്രത്യേകം പെർമിഷൻ വേണം. അതുപോലെ തന്നെ അവിടെയുള്ള സ്പീഷീസുകളിൽ നിന്ന് നശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു ഒരു ഉറപ്പ് കൊടുത്താൽ മാത്രമേ നമ്മൾ അതിനകത്തോട്ട് കടത്തി വിടാറുള്ളൂ. ഈ റെഗുലേഷൻസ് എല്ലാം റെസ്ട്രിക്ട് ചെയ്യുന്നത് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പ്രകാരമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാർ, നമ്മൾ ഫോറസ്റ്റ് പ്രൊട്ടക്ഷനെ കുറിച്ച് പറഞ്ഞു, അത് ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ബയോസ്ഫിയറിലെ അല്ലെങ്കിൽ നമ്മളുടെ ബയോഡൈവേഴ്സിറ്റിയിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് വൈൽഡ് ആനിമൽസ് ആൻഡ് ബേർഡ്സ് ആണ്. അപ്പം അവരെ നമ്മളുടെ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൂട്ട് തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പം ഇതിനു വേണ്ടി നമ്മളുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മളുടെ പാർലമെൻറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻസ് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആക്റ്റുകൾ വല്ലതും പാസ്സാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്ത് നടപടിയാണ് അവർ ഈ കാര്യത്തിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ളത്, ഇതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാവോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റ് നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട് വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി. അതിൻ്റെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 1972 അത് പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ. അപ്പം അത് അതിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ആ ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്കെ. അവരുടെ അവർക്ക് വേണ്ട പരിചരണം, ലിവിങ് എൻവയോൺമെൻറ്റ് ഒരുക്കി കൊടുക്കുക. അതെ. അപ്പം പ്രധാനമായും പുറത്തുനിന്നുള്ള ബാഹ്യശക്തികളുടെ ഇടപെടൽ അതിനകത്ത് ഉണ്ടാവരുത്, എങ്കിൽ മാത്രമേ ഈ വൈൽഡ് ലൈഫ് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതെ. അപ്പം അത് തന്നെയാണ് ഈ പറയുന്ന ആക്ടിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഓക്കെ. അപ്പോൾ ഇതിന് ഈ പറയുന്ന നിയമം, അതെ, പറഞ്ഞില്ല ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനമായും പറയേണ്ട നിയമമാണ്. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് കടുവകളുടെ കണക്കെടുക്കുന്നു. അതെ. പിന്നെ അതുപോലെ തന്നെ ഗിർവനത്തിൽ, അതെ അതെ, അവിടുത്തെ, അതുപോലെ ആനകളുടെ കണക്കെടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ ടൈഗർ പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ് ഉണ്ട്, എലിഫൻറ്റ് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ്. ഇതൊക്കെ എന്തെന്ന് പറഞ്ഞാൽ എന്ത് കാരണത്താലാണ് ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു പറഞ്ഞാൽ മനുഷ്യർ തന്നെയാണ് അതിനുള്ള കാരണം. അതെ. അതായത് ഈ പറയുന്ന കടുവകളെ ഉന്മൂലനം ചെയ്യുന്ന വിധത്തിൽ തന്നെയാണ് അതിൻ്റെ അതിനെ വേട്ടയാടി കൊന്നു കളയുന്നത്. അതുള്ള ആനക്കൊമ്പ് അത് എന്നൊക്കെ പറഞ്ഞ് ആനകളെ അനാവശ്യമായി യാതൊരു കാരണമില്ലാതെ അതിനെ കൊന്ന് വെറും കച്ചവട ലക്ഷ്യം മാത്രം നോക്കിക്കൊണ്ട് അവയെ നശിപ്പിക്കുക. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഈ മൃഗങ്ങളുടെയൊക്കെ ഒരു വംശനാശം തന്നെ സംജാതമാകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഒരു കാര്യം എന്ന് പറയുന്നത് പ്രത്യേക കോടതിയൊക്കെ ഉണ്ട്, ഫോറസ്റ്റ് കോടതിയിലാണ്. അറിയാം എൻഡേഞ്ചർ സ്പീഷീസ് അതിലൊക്കെ പെടുത്തിയിട്ടുള്ള പല മൃഗങ്ങളെയും ഇവിടെ നിന്ന് കടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷിയായാലും ശരി മൃഗങ്ങളായാലും ഇവിടെ നിന്ന് കടത്തി ഫോറിൻ വിദേശ രാജ്യത്ത് വലിയ വിലയ്ക്ക് വിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പത്രത്തിൽ നമ്മൾ വായിക്കാറുണ്ട് അവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസർ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഫോറസ്റ്റ് കോടതി തന്നെയുണ്ട്, പ്രത്യേകം ഫോറസ്റ്റ് കോടതിയുണ്ട്. ആ കോടതിയിൽ ഹാജരാക്കി അവർക്കെതിരെ കേസ് നടപടികൾ എടുക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഈ ആക്റ്റിൽ ഇതിൻ്റെ ലക്ഷ്യം തന്നെ വൈൽഡ് ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. ഒരു പക്ഷേ ഈ പറയുന്ന നിയമം കൊണ്ട് ഈ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ഇതിനകത്ത് യാതൊരു റോളും ഇല്ല. ഓക്കെ. സുപ്രീം കോടതിക്കാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും ഉള്ള നിയമനിർവഹണത്തിനുള്ള പ്രാധാന്യമൊക്കെ ഉള്ളത്. ഓക്കെ. പവറുള്ളത്. പവറുള്ളത്. നമ്മളിപ്പോൾ തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട് പല മൃഗങ്ങളുടെയും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന നിയമം കൊണ്ട് അതൊക്കെ എല്ലാം നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു വൈൽഡ് ലൈഫ് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ വിചാരിക്കുന്നത്. അതിലുപരി പ്രധാനമായും പറയുന്നത് നാഷണൽ ബയോളജിക്കൽ പാർക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നമ്മൾ ഈ നിയമത്തിൽ തന്നെ പറഞ്ഞു വരേണ്ട ഒരു കാര്യമാണത്. ബയോളജിക്കൽ പാർക്ക് എന്ന് പറയുമ്പം വളരെ ഈ വനവും ആയിട്ട് വളരെ അടുത്ത് മനുഷ്യന് ഒരു സമ്പർക്കം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന നിയമം കൊണ്ടുവന്നത്. പല നിയമങ്ങളും, ഫോറസ്റ്റ് നിയമമായാലും ശരി, പിന്നെ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് ആയാലും ശരി, വൈൽഡ് ലൈഫ് ആക്ട് ആയാലും ശരി, അതുപോലെ തന്നെ എന്തായാലും
ഇതെല്ലാം ഫോറസ്റ്റിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉത്തമ ഉദ്ദേശത്തോടാണ് കൊണ്ടുവന്നത്. നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയെ സംരക്ഷിച്ച് പരിപാലിക്കുക എന്നുള്ളതാണ് ഒക്കെയാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും ഒരു എൻവയോൺമെൻറ്റൽ നിയമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ വേറെയും പല നിയമങ്ങൾ വന്നിട്ടുണ്ട്, ഈ മൃഗങ്ങളുടെ, അതായത് ഈ പ്രിവെൻഷൻ ഓഫ് ക്രുവൽറ്റി എഗെയിൻസ്റ്റ് അനിമൽസ് അങ്ങനെ നിയമം വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന മൃഗങ്ങളിലെ ക്കെതിരെയുള്ള ക്രൂരത നിർത്തലാക്കാൻ വേണ്ടി. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു വ്യക്തി, പല വ്യക്തികളും പെർമിഷനില്ല. ഇപ്പോൾ ഒരു കടുവ നാട്ടിലിറങ്ങിയാലും ശരി, ആന നാട്ടിലിറങ്ങിയാലും ശരി, വേറെ എന്തെങ്കിലും കരടിയൊക്കെ കൊല്ലാനുള്ള ശ്രമം, അതിനെ നമ്മൾ നിസ്സാരം പോലെ കൊന്ന്, വളരെ അക്രമാസക്തമായാൽ മാത്രം, അല്ല ചുമ്മാ കൊന്നു കഴിഞ്ഞാൽ അത് നമുക്കെതിരെ ഒരു ക്രിമിനൽ കുറ്റമാണ്. അത് പ്രത്യേക പെർമിഷനും കാര്യങ്ങളും വാങ്ങിച്ച് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ പറയും. ഈ അതുപോലെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട്, ഈ ക്രുവൽറ്റി പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേക നിയമം തന്നെയുണ്ട്. യെസ്, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഈ നിയമങ്ങളുടെ എല്ലാം ഉത്തമ ലക്ഷ്യം തന്നെ ഈ ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഫോറസ്റ്റിനെ സംരക്ഷിക്കുക, നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഉത്തമമായ ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലും പറയുന്നുണ്ട്, ഈ പറയുന്ന പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഡ്യൂട്ടിയാണ്. യെസ്, അത് പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡ്യൂട്ടി നമുക്ക് മൗലിക അവകാശങ്ങൾ തന്നതുപോലെ ഒരു ഡ്യൂട്ടിയാണ് ഫോറസ്റ്റിനെ സംരക്ഷിക്കുക. അതുപോലെ വേറൊരു കാര്യമുണ്ട്, ഈ ഈ ഫോറസ്റ്റ് നിയമത്തിൽ ഞാൻ അത് വേറൊരു കാര്യം, ചില ഏരിയകളിൽ മനുഷ്യന് കടന്നു കയറാൻ പാടില്ല. അവിടുത്തെ ഇക്കോളജിക്കൽ സിസ്റ്റം അതേപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഡൂൺ റീജിയനിലൊന്നും നമുക്ക് പോകാൻ പാടില്ല. ആരവല്ലി റീജിയൻ ഉണ്ടല്ലോ, അവിടെയൊന്നും നമുക്ക് മനുഷ്യർക്ക് പ്രവേശിക്കാനുള്ള അനുവാദമില്ല. കാര്യം അതിന് നമ്മൾ എന്തെങ്കിലും കയറി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എക്കോളജിക്കൽ സിസ്റ്റം തന്നെ ബാലൻസ് തെറ്റും. സർ, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വന്യജീവികളെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ തന്നെ, പലപ്പോഴും ചില കേസുകൾ നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരുന്നുണ്ട്. അതായത് വന്യജീവികളെ വീട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും അല്ലെങ്കിൽ രഹസ്യമായി സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കേസ്. പലപ്പോഴും അത് പിടിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പല കേസുകളിലും അത് ശിക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നിയമമുണ്ട്, അല്ലെങ്കിൽ വന്യജീവികളെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്താൻ പാടില്ല എന്ന് വല്ല നിയമവും ഉണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് സാറേ? ഇപ്പം വന്യജീവികളെ ഒരിക്കലും ഒരു കാരണവശാലും വീട്ടിൽ കൊണ്ട്, അതായത് നമ്മളൊരു ഹൗസ് ഹോൾഡ്, നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങനെ പരിപാലിച്ച് വളർത്തി കൊണ്ടുവരാൻ ഒരു ഒരു നിയമം അനുവദിക്കുന്നില്ല. പ്രധാനമായും നമ്മൾ രണ്ട് തരമായിട്ട്, ഡൊമസ്റ്റിക് അനിമലും വൈൽഡ് അനിമലും വേർതിരിച്ചിട്ടുണ്ട്. ഈ വന്യമൃഗങ്ങളെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ വൈൽഡ് അനിമൽസിനെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വൈൽഡ്നെസ് ഒരിക്കലും പോകുന്നില്ല. അതെ, പ്രധാനമായും അതാണ് ഈ നിയമം കൊണ്ട് റെസ്ട്രിക്റ്റ് ചെയ്തൊക്കെയാണ്. ഒരു ഹൗസ് ഹോൾഡ് വീട്ടിൽ വളർത്താൻ സമ്മതിക്കത്തില്ല. അത് അപകട സാധ്യത, ഡേഞ്ചറസ് സോണിലാണ് നമ്മൾ നിൽക്കുന്നത്. എപ്പോഴും വേണം അപകടം ഉണ്ടോ, അതിൻ്റെ വൈൽഡ്നെസ് ഒരിക്കലും പോകുന്നില്ല. പക്ഷേ മറ്റ് പല രാജ്യങ്ങളിലും വീട്ടിലെ കൊണ്ട് വളർത്താനായിട്ട് കാണുന്നുണ്ട്. ഇപ്പം എന്താണ്, ഗൾഫ് രാജ്യങ്ങളിലും പിന്നെ അമേരിക്ക, യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ നടത്തുന്നു. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം പെർമിഷൻ വാങ്ങിച്ചിട്ടേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ആനയെ പോലും നമ്മൾ കാട്ടാനയെ പിടിച്ച് മെരിക്കുന്നത് ഒരു പ്രക്രിയയാണ്, പ്രോസസ് ഉണ്ടല്ലോ. അപ്പോൾ അതിന് പോലും പ്രത്യേക പെർമിഷൻ വാങ്ങിച്ച് അതിനെ കളക്ടറിൻ്റെയൊക്കെ ഉത്തരവിട്ട് അത് അതിനെ അതെങ്ങനെയാണ് വേണ്ടത് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് വ്യക്തമായി ഗൈഡ്ലൈൻസ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് വീട്ടിൽ വളർത്താനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ മെരിക്കാനും പ്രത്യേകം ഈ ആനയാണ് ഇങ്ങനെ ഇതിനെ മെരിക്കാൻ പോകുന്നതാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ വ്യക്തമായൊരു ഗൈഡ്ലൈൻസ് ഉണ്ട്. ആ ഗൈഡ്ലൈൻസ് അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഗവൺമെൻറ് ഓർഡർ വാങ്ങിക്കണം, അല്ലാതിരുന്നാൽ അത് വലിയൊരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെയാണ് കരുതുന്നത്. ഓക്കെ, പിന്നെയുള്ളത് എടുത്തു പറയേണ്ടത്, നമ്മൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതും വനനശീകരണത്തെ കുറിച്ചാണ്. അതെ. അപ്പോൾ ഇനിയെങ്കിലും ഒരു ആൾക്കാരൊരു ബോധവൽക്കരിക്കപ്പെട്ടില്ലെങ്കിൽ, ഇതിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച്, ഈ നിയമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകൃതി തന്നെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ്. തീർച്ചയായിട്ടും ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവാം. അതുപോലെ നേരെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് വളരെയധികം പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാലഘട്ടത്തിൽ. അതെ, വളരെയധികം ഷിഫ്റ്റിംഗ് ഉണ്ടാകുന്നുണ്ട് ക്ലൈമറ്റിന്. അതെ, തീർച്ചയായിട്ടും. ഇപ്പം അത് ഈ പറയുന്ന ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് തികച്ചും വനത്തെ ആശ്രയിച്ച് പോകുന്ന ഒരു ഫിനോമിന തന്നെയാണ്, പ്രക്രിയ തന്നെയാണ്. അപ്പോൾ അത് നമ്മളിപ്പം അത് മനസ്സിലാക്കേണ്ടത്, വനത്തിനെ എത്രത്തോളം നശിപ്പിക്കുന്നു അത്രത്തോളം നമ്മൾ ഈ പറയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ സിറ്റിസൺസ് ഇവിടെ ജനങ്ങൾ മനുഷ്യർ അത്രത്തോളം ദുരന്തം
അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ വളരെയധികം വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് സാർ നമ്മളോടൊപ്പം ഷെയർ ചെയ്തതെന്ന്. ഡിഫോറസ്ട്രേഷനെ കുറിച്ചായിരുന്നു, അതുപോലെ തന്നെ അതിൽ നിന്ന് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷനിലോട്ട് വന്നു ചില വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ നമ്മളോടൊപ്പം സാർ ഷെയർ ചെയ്തു. സാറിൻ്റെ വിലയേറിയ സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. ഇന്നത്തെ നീതിപാതയുടെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്ന വിഷയം ഫോറസ്റ്റ് ആക്ടിനെ കുറിച്ചാണ്, അതുപോലെ തന്നെ അതിൽപ്പെട്ട വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.